ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण. അപ്പോൾ ഇന്ന് അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത എന്നാണ് ഇതിൽ അധ്യായം കൊടുത്തിരിക്കുന്നത്. നമ്മൾ വാസ്തവത്തിൽ മോക്ഷ സന്യാസ യോഗം. അപ്പോൾ 17ാമത്തെ അധ്യായത്തിൽ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ഇതെല്ലാം പഠിച്ചു. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. ശ്രദ്ധാത്രയ വിഭാഗ യോഗമായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത്. ഈ സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏത് ഗുണം ഒരാളിൽ മുന്നിട്ട് നിൽക്കുന്നുവോ അതനുസരിച്ച് അയാളുടെ ആ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളെയും, അതായത് അയാളുടെ കർമ്മത്തെയും അയാളുടെ വിശ്വാസത്തെയും അയാളുടെ ആരാധനാക്രമത്തെയും എല്ലാം നിർണയിക്കുന്നു. എല്ലാം തീരുമാനിക്കുന്നത് ഈ ഗുണങ്ങളാണ് എന്ന് നമ്മൾ പഠിച്ചു. കൂടാതെ വ്യത്യസ്ത ഗുണങ്ങളിലൂടെ നമ്മുടെ ഭക്ഷണക്രമം കൂടെ വ്യത്യാസം വരുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി. വ്യത്യസ്ത ഗുണങ്ങളിലൂടെ യജ്ഞങ്ങൾ ചെയ്യുന്നത്, സത്വരജസ് തമോ ഗുണങ്ങളിലുള്ളവർ ഏത് വിധത്തിൽ യജ്ഞങ്ങൾ ചെയ്യുന്നു, തപസ് ചെയ്യുന്നു, ദാനം ചെയ്യുന്നു, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി. പക്ഷെ അതെല്ലാം ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ ചെയ്യുന്നത് കൊണ്ട് അതിലേക്ക് അങ്ങനെയുള്ള യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം ചെയ്താലും അവയ്ക്ക് ആധ്യാത്മികമായിട്ടുള്ള പരിവേഷം ലഭിക്കുന്നില്ല. ആധ്യാത്മികതയിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് അവ നമ്മളെ ഉയർത്തുന്നില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഒരു കാര്യം നമ്മളെ ഉയർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രവർത്തനം ചെയ്യുന്നത് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊള്ളണം, ഭഗവാന് വേണ്ടി ചെയ്യുന്നതായിട്ട് മാറണം. അതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഉപസംഹരിച്ചുകൊണ്ട് എന്ത് പറഞ്ഞു? ഓം തത്സത് എന്നുള്ള അതീന്ദ്രിയമായ ആ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നമ്മൾ യജ്ഞം, തപസ്, ദാനം ഇവയെല്ലാം ചെയ്യുകയാണെങ്കിൽ അവ നമ്മളെ ആധ്യാത്മികതയിലേക്ക്, ഭക്തിയിലേക്ക് നയിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി അടുത്തത് 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഭഗവത്ഗീതയുടെ ഒരു ചുരുക്കം, ഉള്ളടക്കം എല്ലാം വിസ്തരിക്കുന്നു ഭഗവാൻ. പക്ഷേ അവസാനം ഭഗവാൻ തന്നെ ഭഗവാനിൽ നമ്മൾ ആശ്രയിക്കുന്നതാണ്, ശരണം പ്രാപിക്കുന്നതാണ് ശ്രേഷ്ഠത. അതുവഴി എല്ലാ പാപകർമ്മങ്ങളെയും ഭഗവാൻ നീക്കുകയും ചെയ്യുന്നു. അവസാനം ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കുവാനും സാധിക്കുന്നു. അപ്പോൾ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാൻ എല്ലാം ഉപസംഹരിച്ചു. അതായത് ഭഗവത് അംശമായ നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ്? ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുക. നമ്മുടെ ധാമം അതാണ്. ഭഗവാൻ നമ്മളെ വിളിക്കുകയാണ്. ഓരോ അധ്യായത്തിലൂടെയും ഭഗവാൻ നമുക്ക് ഓരോ കർമ്മത്തെക്കുറിച്ച്, ജ്ഞാനത്തെക്കുറിച്ച് എല്ലാം ഉപദേശിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഇതെല്ലാം ഉപേക്ഷിച്ച്, ഇവിടെ മുഴുവനും ക്ലേശം, ദുഃഖാലയം, അശാശ്വതം എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് ദുഃഖാലയവും അശാശ്വതവുമാണ്, ശാശ്വതവുമല്ല. അങ്ങനെയുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്? എന്ത് സുഖം കണ്ടിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്? എല്ലാം ക്ഷണികമാണ്, ഒന്നും ശാശ്വതമായിട്ട് ഇവിടെയില്ല. അങ്ങനെയുള്ളപ്പോൾ അപ്പോൾ നമ്മൾ പറയും, എന്റെ ഭാര്യ, മക്കൾ, കുട്ടികൾ ഇവരെ എല്ലാവരെയും എനിക്ക് നോക്കണ്ട, ഇവരെയെല്ലാം നമ്മൾ എങ്ങനെ വിട്ടിട്ട് പോകുന്നു? നമ്മൾ വിട്ടുപോകുമല്ലോ. ഒരു ദിവസം എന്തായാലും നമ്മൾ ഓരോരുത്തർക്കും മരണമുണ്ട്. ആരാണ് ആദ്യം പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ എന്ന് മാത്രം. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്തായാലും ഇവരെയെല്ലാം വിട്ടിട്ട് വെറും കൈയോടുകൂടി നമുക്ക് പോകേണ്ടി വരുന്നു. എവിടേക്കാ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ, ഏത് ജന്മമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശാശ്വതമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ജീവാത്മാക്കളുടെ ഏക ബന്ധുവും ഏക ആശ്രയവും എല്ലാം ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ്. അദ്ദേഹം പറയുന്നു, എന്റെ ധാമത്തിലേക്ക് വരാം, നിങ്ങൾ എല്ലാവരും വന്നു കഴിഞ്ഞാൽ
ആ ഭഗവാനോടൊപ്പം നമുക്ക് അദ്ദേഹത്തിനോടൊപ്പം നമുക്ക് അവിടെ വസിക്കാൻ സാധിക്കും. അദ്ദേഹത്തിനെ നേരിട്ട് നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കും. ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ച് നമുക്ക് ഭഗവാനോടൊപ്പം അവിടെ വസിക്കാം. അതിനുള്ള എല്ലാ വഴികളുമാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അവസാനമായിട്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എല്ലാ ധർമ്മങ്ങളെയും നമുക്ക് എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യാനുണ്ടെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മാമേകം, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അതുവഴി ആ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് വഴി നമുക്ക് എന്തെങ്കിലും പാപകർമ്മം നമ്മൾ ചെയ്യുന്നു അങ്ങനെയെല്ലാം തോന്നുകയാണെങ്കിൽ അതിനെ എല്ലാത്തിനെയും ആ ഭഗവാനിൽ നമ്മൾ ശരണം പ്രാപിക്കുന്നതോടുകൂടി ആ പാപകർമ്മ ഫലത്തെ എല്ലാം ഭഗവാൻ ഇല്ലാതാക്കുന്നു. ഒന്നുകൊണ്ട് പേടിക്കേണ്ട. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ ഭക്തനായിട്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാം. അത് മാത്രമാണ് ശാശ്വതമായിട്ടുള്ള, എന്നേക്കും നിലനിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠവുമായിട്ടുള്ള വഴി എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ അവിടേക്ക് ഭഗവാൻ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഭഗവാൻ ഈ 3 ഗുണങ്ങളെ കുറിച്ച് തന്നെ വീണ്ടും പറയുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് പിന്നീട് ഭഗവാൻ ഭക്തിയിലേക്ക് കടക്കുന്നു. 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുന്നു. വിരക്തി എന്ന് പറയുമ്പോൾ നിഷ്കാമനായിട്ട് നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യണം, പക്ഷെ അതിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ, ആ കർമ്മത്തിലും ആസക്തിയില്ലാതെ നമ്മൾ പ്രവർത്തിക്കണം. അത് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക്, അതായത് ജീവാത്മാവിന് മോക്ഷത്തിലേക്ക് വഴിതെളിയിക്കുന്നു. 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്ത് പറയുന്നു? സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരമാണ് 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങൾ. ആ പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അതിലൂടെ ഭഗവാൻ കർമ്മം ചെയ്യേണ്ടതിന്റെ 5 കാരണങ്ങൾ, എന്തെല്ലാം 5 കാരണങ്ങൾ ചേർന്നാണ് ഒരു കർമ്മം ഉണ്ടാകുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ആ 5 കാരണത്തിൽ ഭഗവാൻ പരമാത്മാവും ഒരു കാരണമാണ്. അപ്പോൾ പരമാത്മാവാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടിയാണ് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന് ഭഗവാൻ അതിലൂടെ പറയുന്നു. 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ ത്രിഗുണങ്ങളുടെ ബന്ധനം. വീണ്ടും ഭഗവാൻ 3 ഗുണങ്ങളാൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യുന്നു, കർത്താവ് എങ്ങനെ പ്രവർത്തിക്കുന്നു, കർമ്മം എങ്ങനെ ചെയ്യുന്നു, നമ്മുടെ അതിലെല്ലാം ഭഗവാൻ പറയുകയാണ് ചെയ്യുന്നത്. 19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ വീണ്ടും ത്രിഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നു. 41 മുതൽ 48 വരെ നമ്മുടെ 3 ഗുണങ്ങളാൽ നമ്മൾ ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള സ്വന്തം കർത്തവ്യം അനുഷ്ഠിച്ചുകൊണ്ട്, അതായത് ചാതുർവർണ്ണ്യം, ആ 4 വർണ്ണങ്ങളിലൂടെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര 3 ഗുണങ്ങളാൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രവർത്തന ശൈലി അല്ലെങ്കിൽ ഒരു സ്വഭാവം നമ്മിൽ ഉണ്ടാകുന്നു. ആ സ്വഭാവത്തിലൂടെ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ, ആരാധിച്ച് നമ്മൾക്ക് എങ്ങനെ മുക്തനാകുവാൻ സാധിക്കും, അത് ഭഗവാൻ പറഞ്ഞു തരുന്നു. 49 മുതൽ 45 വരെ ജ്ഞാനയോഗയിൽ നിന്ന് ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നു. ജ്ഞാനം സമ്പാദിച്ച് നമുക്ക് എങ്ങനെ ഭക്തനാകാം, അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നീട് 56 മുതൽ 60 വരെ ആ ഭക്തനായി കഴിഞ്ഞാൽ പിന്നീട് ആ ഭക്തൻ എങ്ങനെ പ്രവർത്തിക്കണം, അത് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം. 61 മുതൽ 63 വരെ അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ പരമാത്മാവിനെ ശരണം പ്രാപിക്കുക. 64 മുതൽ 66 വരെ ഭഗവാന്റെ ശുദ്ധ ഭക്തനാകുന്നത് എങ്ങനെ, പരമാത്മാവിനെ ശരണം പ്രാപിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് നേരിട്ട് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ കൃഷ്ണനെ തന്നെ ശരണം പ്രാപിക്കുന്നത്, ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുന്നത്. അപ്പോൾ ജ്ഞാനയോഗികൾ ഭഗവാന്റെ ആ ഒരു തേജസ്സായിട്ടുള്ള ബ്രഹ്മജ്യോതിയിലെ ധ്യാനിക്കുന്നു. സാധാരണ യോഗികൾ പരമാത്മാവിനെ ധ്യാനിക്കുന്നു. പക്ഷേ ഭക്തിയോഗികൾ നേരിട്ട് ഭഗവാൻ കൃഷ്ണനെ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ ശുദ്ധ ഭക്തനാകുന്നതിനെ കുറിച്ച് പറയുന്നു. പിന്നീട് 67 മുതൽ ഭഗവാൻ ഈ ഭഗവത്ഗീത നമ്മൾ ആർക്കെല്ലാം ഉപദേശിക്കണം, നമ്മൾ സ്വയം പഠിക്കണം. അതുകൂടാതെ നമ്മൾ ആർക്കെല്ലാം ഉപദേശിക്കാം, ആർക്കെല്ലാം ഉപദേശിക്കാൻ പാടില്ല, ഭഗവത്ഗീത നമ്മൾ കേൾക്കുന്നത് കൊണ്ടുള്ള എന്താണ് പ്രയോജനം, അത് പറഞ്ഞു തരുന്നു. പിന്നീട് അർജുനന്റെ അഭിപ്രായം എന്താണ് അത് ചോദിക്കുന്നുണ്ട് ഭഗവാൻ.
ഇതെല്ലാം കേട്ട് കഴിഞ്ഞല്ലോ, ഇനി നിന്റെ അഭിപ്രായം എന്താണ്, നീ എന്താണ് തീരുമാനമെടുത്തത് എന്ന് ഭഗവാൻ ചോദിക്കുന്നു. പിന്നീട് അവസാനം സഞ്ജയൻ 4 ശ്ലോകങ്ങളിലൂടെ തന്റെ അഭിപ്രായത്തെ കുറിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് 40 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് വായിക്കാം. കാരണം 76 ശ്ലോകമുണ്ട്. 40 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് പഠിക്കാം. 41 മുതൽ നാളെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അധ്യായം 18 1 മുതൽ 6 വരെയുള്ള സംഗ്രഹം കർമ്മവിഭാഗമാണ്. അത് ഇതിൽ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണത്തിൽ നിന്ന്, കർമ്മഫലത്തിൽ നിന്ന് അത് നമുക്ക് മുക്തി നൽകുന്നു. യഥാർത്ഥ സന്യാസി തന്റെ പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്നു. സന്യാസി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഭൗതികമായിട്ടുള്ള തന്റെ കെട്ടുപാടുകളെല്ലാം ഉപേക്ഷിച്ച്, കുടുംബവും പ്രാരാബ്ധവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഭക്തിയുടെ സേവനത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. എല്ലാം വിരക്തനായിട്ട് പോകുന്നു, എല്ലാം ത്യജിക്കുന്നു, വിരക്തനാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള സന്യാസി എന്ത് ചെയ്യുന്നു? ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നു, പക്ഷേ ആധ്യാത്മിക കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നില്ല. അപ്പോ അങ്ങനെയുള്ള സന്യാസിയെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ വ്യാമോഹത്തിൽ നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് തമോ ഗുണത്തിലുള്ളതാണ്. ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് രജോ ഗുണമാണ്. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവൻ സാത്വിക ഗുണത്തിലുള്ളവരാണ്. അങ്ങനെ ത്യജിക്കുന്നവർ പ്രതികരണങ്ങളൊന്നും അനുഭവിക്കുന്നില്ല. ഇതെല്ലാമാണ് 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളുടെ സംഗ്രഹമായിട്ട് പറയുന്നത്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താ എന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ കേശി നിഷൂദന എന്ന് ഭഗവാന് പേര് വന്നത് എന്താണ്? ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. കേശി എന്നുള്ള ഒരു മഹാ അസുരൻ കംസന്റെ അനുചരനായിരുന്നു. ആ കേശി ഭഗവാനെ വധിക്കുവാനായിട്ട് വൃന്ദാവനത്തിലേക്ക് വരുന്നു. ആ കേശി നിവർന്നു നിന്നു കഴിഞ്ഞാൽ ആകാശം മുട്ടുമായിരുന്നു. അത്രമാത്രം വലിപ്പമായിരുന്നു കേശിക്ക്. അത് ആ കേശി ഒരു കുതിരയുടെ വേഷം എടുത്തിട്ടാണ് വന്നത്. വാലുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള മലകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകുമായിരുന്നു. അത്രമാത്രം ശക്തിയായിരുന്നു ആ കേശിക്ക്. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്തു? ആ കേശിയുടെ കാലുകൾ എടുത്ത് ചുഴറ്റി, തലയ്ക്ക് മുകളിൽ ചുഴറ്റി വലിച്ചെറിഞ്ഞു ഭഗവാൻ. ഒരു മലയിൽ പോയി അടിച്ചു, മലയും തകിടുപൊടിയായി, ആ കേശിയും അതോടുകൂടി ഇല്ലാതായി. അങ്ങനെയുള്ള ആ അസുരനെ വധിച്ച ഭഗവാനെ കേശി നിഷൂദന എന്ന് വിളിക്കുന്നു. അപ്പോൾ ആ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്, സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദ്ദേശം എന്താണ് എന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. അപ്പോൾ ഭഗവാൻ പറയുന്നു, കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം, അതായത് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. പിന്നെയോ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവകർമ്മ ഫലത്യാഗം. എല്ലാ കർമ്മത്തിന്റെയും, നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന്റെ ഒന്നിന്റെയും ഫലം നമ്മൾ സ്വീകരിക്കുന്നില്ല. ആ ഫലമെല്ലാം നമ്മൾ ഉപേക്ഷിക്കുന്നു. അതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. സന്യാസിമാർ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾ, ഭഗവാന്റെ സേവകൾ മാത്രം ചെയ്യുന്നു. ഭഗവാനെ സേവിക്കുന്നതും കർമ്മമാണ്. അത് ഭക്തിയുടെ സേവനമായിട്ട് മാറുന്നു. അതിൽ നിന്ന് നമുക്ക് കർമ്മഫലമൊന്നും വരുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സന്യാസിമാർ അങ്ങനെ ചെയ്യുന്നു. നമ്മുടെ കുടുംബമെല്ലാം ഉപേക്ഷിച്ച് ഭൗതികമായിട്ട് ഒരു കണക്ഷനുമില്ല, എല്ലാ കാര്യവും ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്നവരെയാണ് സന്യാസി എന്ന് പറയുന്നത്. പക്ഷേ സന്യാസി ആകാതെ ഭൗതികതയിൽ നിൽക്കുകയാണെങ്കിലും ശുദ്ധഭക്തന്മാർ എന്ത് ചെയ്യുന്നു? ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? സന്യാസമായിട്ട് ഭൗതികമായിട്ടുള്ളതിനെ ഒന്നിനെയും ഉപേക്ഷിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും കർമ്മത്തിന്റെ ഫലത്തെ സ്വീകരിക്കുന്നില്ല.
ഈ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ബന്ധനത്തിലാകുന്നത്. അവർ എന്ത് ചെയ്യുന്നു? ഭക്തന്മാർ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഭഗവാന് സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹമില്ലാതെ, ആസക്തിയില്ലാതെ പ്രവർത്തിക്കുന്നു. എന്ത് വരുന്നുവോ അതിൽ സന്തുഷ്ടനാകുന്നു. അത്രമാത്രം. കർമ്മം ചെയ്യേണ്ടത് തന്റെ കർത്തവ്യമാണ്. അതിന്റെ ഫലം എന്തായാലും തനിക്കത് അതിൽ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക. അതിനെയാണ് ത്യാഗം എന്ന് വിളിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇനി ഭഗവാൻ പറയുകയാണ്, അങ്ങനെ വരുമ്പോൾ കർമ്മത്തിന്റെ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണോ വേണ്ടത്, സ്വീകരിക്കുകയാണോ വേണ്ടത്? ത്യാജ്യം ദോഷവതിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപ കർമാനത്യാജ്യം ഇതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചിലർ ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പോൾ ഋഷിമാർ ഇതിനെക്കുറിച്ചെല്ലാം പഠിച്ച് മനസ്സിലാക്കിയവരാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർ ഇവരെ ബന്ധനത്തിലാക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഋഷിമാർ പറയുന്നു, രണ്ട് അഭിപ്രായങ്ങളാണ് ഋഷിമാരുടെ ഇടയിലുള്ളത്. ചിലർ പറയുന്നു കാമ്യകർമ്മങ്ങൾ എല്ലാം ദോഷകരങ്ങളാണ്, കാരണം അവയാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഫലേച്ഛയോടുകൂടി കർമ്മം ചെയ്യുക. അവ യജ്ഞം, ദാനം, തപസ് മുതലായ പുണ്യകർമ്മങ്ങളാണെങ്കിൽ കൂടെ അവയുടെ ഫലം ആപേക്ഷിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അവ നമ്മളെ ബന്ധനത്തിലാക്കുന്നു. വീണ്ടും വീണ്ടും നമുക്ക് പുനർജന്മം ഉണ്ടാകുന്നു. അതുകൊണ്ട് ആ കാമ്യകർമ്മങ്ങൾ എല്ലാം തന്നെ ഉപേക്ഷിക്കണം. പക്ഷേ വേറെ ചില ഋഷിമാർ പറയുന്നു, യജ്ഞം, തപസ്, ദാനം മുതലായവ ആധ്യാത്മിക കർമ്മങ്ങളാണ്. അവ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അവ നമ്മളെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുന്നു. അങ്ങനെ രണ്ട് അഭിപ്രായം ഇവയെ കുറിച്ചുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ അഭിപ്രായം എന്താണ്? നമ്മൾ ഭഗവാന്റെ അഭിപ്രായം സ്വീകരിച്ചാൽ മതി. ഭഗവാൻ എന്താണ് പറയുന്നത്? അതാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്രാ ത്രിവിധഃ സംപ്രകീർത്തിതഃ. ഭഗവാൻ പറയുന്നു ത്യാഗത്തെ, ഇനി കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ഇനി ത്യാഗം എന്നുള്ളത് എന്താണ്? ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ത്യാഗം 3 വിധമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ 3 വിധത്തിലുള്ള സത്വരജസ് തമോ ഗുണങ്ങളാൽ ചെയ്യപ്പെടുന്ന ത്യാഗമുണ്ട്. യജ്ഞം, ദാനം, തപസ് മുതലായ കാമ്യകർമ്മങ്ങളാണെങ്കിൽ അവ ഉപേക്ഷിക്കണമോ വേണ്ടയോ എന്നും പറയാനായിട്ട് ഭഗവാൻ ഇപ്പോൾ പറയുകയാണ് ചെയ്യുന്നത്. യജ്ഞദാന തപ കർമ്മ നത്യാജ്യം കാര്യം ഏവ തത് യജ്ഞോദാനം തപസ്സൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3 എന്ന് ഭഗവാൻ പറയും. അതായത് യജ്ഞം, ദാനം, തപസ് മുതലായവ ആധ്യാത്മിക കർമ്മങ്ങളാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അവ ചെയ്യണം. അവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മുടെ സ്വാർത്ഥതയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവ നമ്മളെ കർമ്മബന്ധനത്തിലാക്കുന്നു. നേരെ മറിച്ച് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലോ, അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഏതാന്യപീതു കർമാണി സംഗം ത്യക്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പോൾ ഭഗവാൻ പറയുന്നു, യജ്ഞം, തപസ്, ദാനം മുതലായവ കാമ്യകർമ്മങ്ങളാണെങ്കിലും നമ്മൾ അതിന്റെ ഫലത്തെ ഇച്ഛിക്കാതെ കൊണ്ട് നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിക്കൊണ്ട് നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യണം. യജ്ഞം ചെയ്യണം. യജ്ഞം എങ്ങനെ ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? യജ്ഞാനാം ജപയജ്ഞോസ്മി. അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ നമ്മൾ യജ്ഞമായിട്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ കർമ്മങ്ങളും, നമ്മൾ ഈ കലിയുഗത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും ഭഗവത് അർപ്പിതമായിട്ടുള്ള യജ്ഞമായിട്ട് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും കർത്തവ്യമായിക്കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുക. പിന്നീട് തപസ് എന്ന് പറയുകയാണെങ്കിലോ, നമ്മൾ 17ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. തപസ് എന്നുള്ളത് ശരീര, വാങ്, മനോ തപസ് എന്തൊക്കെയാണ് എന്ന് പഠിച്ചു.
ശരീരം കൊണ്ടും വാക്കുകൾ കൊണ്ടും മനസ്സുകൊണ്ടും നമ്മൾ എങ്ങനെ പരിശുദ്ധീകരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെ പരിശുദ്ധീകരിച്ചു കൊണ്ടുള്ള ഒരു ഓസ്റ്ററിറ്റി ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മൾ ലീഡ് ചെയ്യണം. അതായത് ഒരിക്കലും ഭൗതികതയിൽ ആസക്തിയില്ലാതെ, സ്വാർത്ഥനാകാതെ, ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട്, ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ തപസ് ചെയ്യണം. ആ താപസികമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. കൂടാതെ ദാനം എന്ന് പറഞ്ഞാലോ, നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുക തന്നെയാണ് ദാനം. കർമ്മത്തിന്റെ ഫലത്തെ നമുക്ക് ആവശ്യമുള്ളത് എടുത്തു വെച്ചിട്ട് ബാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പ്രവർത്തനങ്ങൾക്കായിക്കൊണ്ട്, ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് കൊടുക്കുക, ഭഗവാന് വേണ്ടി അമ്പലം പണിയുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി സഹായിക്കുക, ഭഗവാന്റെ പുസ്തകങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുക. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ആ കർമ്മത്തിന്റെ ഫലം ദാനമായിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയും. അങ്ങനെ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ നമ്മൾ അത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. ആത്മീയ ഉന്നതിക്ക് വേണ്ടി അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ യജ്ഞം, ദാനം, തപസ് മുതലായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള കർമ്മങ്ങൾ. ഭൗതിക ജീവിതത്തിന്റെ ഔന്നത്യത്തിന് വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങൾ ത്യജിക്കണം. ജീവിതത്തെ പവിത്രീകരിച്ച് ആത്മീയതയിലേക്ക് ഉയർത്തുന്നവയെ ഉപേക്ഷിച്ചുകൂടാ. ദാനം, അങ്ങനെയുള്ള യജ്ഞം, ദാനം, തപസ് മുതലായവ നമ്മ അനുഷ്ഠിക്കണം എന്ന് പറയുന്നു. ഇനി ഭഗവാൻ പറയുന്നത് ത്യാഗം 3 വിധത്തിലുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. സത്വരജസ് തമോ ഗുണങ്ങളാൽ നമ്മൾ ത്യാഗം നടത്തുന്നുണ്ട്. അതെന്താണ് എന്നിവിടെ പറയുകയാണ്. നിയതസ്യാതു സന്യാസഃ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗസ്താമസഃ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. അതായത് നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള ആ ഒരു സ്വധർമ്മം, കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നിത്യനിദാനമായിട്ട് ചെയ്യേണ്ടുന്ന കർമ്മങ്ങളുണ്ട്. അവ ഒന്നും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ, വ്യാമോഹം കൊണ്ട്, അതായത് അവ നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യമില്ല എന്നുള്ള വ്യാമോഹത്താൽ, മായയിൽ അകപ്പെട്ടുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് തമോ ഗുണത്തിലുള്ളതാണ് എന്ന് ഭഗവാൻ പറയുന്നു. ദുഃഖമിത്യേവ യത്കർമ്മ കായ ക്ലേശഭയാത്യചേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. ഭൗതിക നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ ഇതൊന്നും, ഈ 3 ഗുണങ്ങളുടെ പ്രേരണയാൽ നമ്മൾ ത്യാഗം എന്ന് പറയുന്നതൊന്നും ത്യാഗമല്ല എന്ന് ഭഗവാൻ പറയുന്നു. നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള കർമ്മങ്ങളെ നമ്മൾ ചെയ്യാതെ വിടുന്നത് ത്യാഗമല്ല. പിന്നെയോ കർമ്മത്തിന്റെ ഫലത്തെ, കർമ്മം നമ്മൾ ചെയ്യണം, കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ത്യജിക്കുന്നതാണ് ത്യാഗമായിട്ടുള്ളത്. അപ്പോൾ സത്വരജസ് തമോ ഗുണങ്ങളാൽ നമ്മൾ രാജസിക താമസിക സ്വഭാവമുള്ളവർ എങ്ങനെ കർമ്മത്തെ ഉപേക്ഷിക്കുന്നു? അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായിട്ടോ രാജസിക സ്വഭാവികൾ ഉപേക്ഷിക്കുന്നു, ചെയ്യാതെ വിടുന്നു. അത് ത്യാഗമല്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇനി സത്വഗുണത്തിലുള്ളവരാണെങ്കിലോ എങ്ങനെയാണ് ത്യാഗം എന്നുള്ളത് ചെയ്യുന്നത്? കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗഃ സാത്വികോ മതഃ. ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണ് എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം അത് സാത്വികമാണ്. അങ്ങനെ അവനവന്റെ കർമ്മം ചെയ്യുന്നു. അങ്ങനെ കർമ്മം ചെയ്യുന്നവൻ എന്ത് ത്യജിക്കുന്നുവോ അത് സാത്വികമാണ്. പക്ഷെ ഇവിടെ ആരും തന്നെ ഫലത്തെ ത്യജിക്കുന്നില്ല. ഫലത്തെ, നമ്മുടെ കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ത്യജിക്കുകയും വേണം. അതാണ് ശരിയായിട്ടുള്ള ത്യാഗമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ സത്വഗുണത്തിലുള്ളവർ കർത്തവ്യം അനുഷ്ഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ ത്യാഗം ശരിയായിട്ട് ഇവിടെ പറയുന്നു. പക്ഷെ രാജസിക താമസിക സ്വഭാവമുള്ളവരുടെ അവർ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല, കർമ്മം ചെയ്യുന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ത്യാഗം ത്യാഗമല്ല എന്ന് പറയും. നദ്വേഷ്ട്യാ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയഃ. അങ്ങനെയുള്ള ബുദ്ധിമാനായിട്ടുള്ള ത്യാഗി ആരാണ് എന്നിവിടെ പറയുന്നു. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല.
അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പോൾ സാത്വിക സ്വഭാവത്തിലുള്ളവർ അവർ കർമ്മത്തെ ശരിയാവണ്ണം മനസ്സിലാക്കിക്കൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. കർമ്മം എന്നുള്ളത് ചെയ്യേണ്ടത് തന്റെ കർത്തവ്യമാണ്. അതുവഴി തനിക്ക് പരിശുദ്ധനാകുവാൻ സാധിക്കുന്നു. കർമ്മത്തിന്റെ ഫലത്തെ ഞാൻ ആസക്തിയോടുകൂടി സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള ശരിയായിട്ടുള്ള അറിവോടുകൂടി കർമ്മം ചെയ്യുന്നവനാണ് സാത്വികൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് അശുഭകർമ്മങ്ങളോട്, കർമ്മങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുള്ള കർമ്മം ശുഭമായാലും അശുഭമായാലും കർത്തവ്യമായിട്ട് അദ്ദേഹം ചെയ്യുന്നു. അതുകൊണ്ട് അശുഭകർമ്മങ്ങളോട് വെറുപ്പുമില്ല, ശുഭകർമ്മങ്ങളിൽ ആസക്തിയും തോന്നുന്നില്ല. രണ്ടും തന്നെ ഇവിടെ ബന്ധനത്തിലാക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് കർമ്മത്തിനോട് തന്നെ ആസക്തിയില്ല. തന്റെ കർമ്മത്തെ മുഴുവൻ, കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുകയും ചെയ്യുന്നു. കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം അദ്ദേഹത്തിന് തീർന്നിരിക്കും. ആരോടും വെറുപ്പുണ്ടാവില്ല. തന്റെ ശരീര ക്ലേശങ്ങളോട് പോലും വെറുപ്പുണ്ടാകുന്നില്ല എന്ന്. തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കുന്നു. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഭൗതികതയിൽ നിൽക്കുകയാണെങ്കിൽ കൂടെ സത്വഗുണത്തിലുള്ളവർ ശ്രേഷ്ഠന്മാരാണ്. അവർക്ക് എല്ലാത്തിനെയും കുറിച്ചുള്ള അറിവുണ്ടാകുന്നു. ആ അറിവിനനുസരിച്ച് ജ്ഞാനത്തോടു കൂടി അവർ പ്രവർത്തിക്കുന്നു. അങ്ങനെ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാകുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷതഃ യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെയാണ് യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. അപ്പോൾ കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ശരീരസ്ഥനായിരിക്കുമ്പോൾ നമുക്ക് 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, നമുക്ക് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ കർമ്മം ചെയ്യേണ്ടി വരും. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ത്യാഗി എന്ന് പറയുന്നത് ആരെയാണ്? കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നവനെയാണ് ത്യാഗി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഉപേക്ഷിക്കണം, കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ സ്വീകരിക്കരുത്, അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്നെല്ലാം പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ അതിന്റെ വിവരം കൊടുത്തിരിക്കുന്നു. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണഃ ഫലം ഭവത്യത്യാഗിനാം പ്രേത്യാ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നില്ല. കാരണം സന്യാസികൾ കാമ്യകർമ്മങ്ങളെ തന്നെ ചെയ്യുന്നില്ല. കർമ്മത്തെ, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തികളാണ് സന്യാസികൾ ചെയ്യുന്നത്. അപ്പോൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ആ കർമ്മത്തിന്റെ ഫലത്തെ സ്വയം അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ മരണശേഷം അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുന്നു. എന്തൊക്കെയാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അനിഷ്ടം എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം രണ്ടും ചേർന്നത്. അപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നു. പക്ഷെ നമ്മൾ അറിയുകയില്ല. ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിലും അറിയാതെയും നമ്മൾ ചിലപ്പോൾ തെറ്റുകൾ ചെയ്തു എന്ന് വരാം. നമ്മൾ അറിയുക തന്നെയില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴും അതിന്റെയും ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ നരകത്തിലേക്ക് നയിക്കുന്നവയും സ്വർഗത്തിലേക്ക് നയിക്കുന്നവയും രണ്ടും ചേർന്നുമുള്ള അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കർമ്മത്തിന്റെ ഫലങ്ങളെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഒരു സാത്വികമായിട്ടുള്ള ജീവിതം നമ്മൾ നയിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലത്തെ ഇങ്ങനെ 3 വിധത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നു. പക്ഷേ സന്യാസികൾ കാമ്യ കർമ്മങ്ങൾ തന്നെ ഉപേക്ഷിക്കുന്നത് കൊണ്ട് അവർക്ക് ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ല. തൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലോ ഇതിനെല്ലാത്തിനും അപ്പുറമാണ് തൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് കൃഷ്ണന്റെ അവബോധത്തിൽ ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് നമ്മുടെ കർമ്മം ചെയ്യുകയും അതിനോടൊപ്പം ചേർന്ന് തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയും. എങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ? നവവിധ ഭക്തിവിധ സേവനങ്ങൾ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം മുതലായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇതൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ മനസ്സ് അതോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ പരിശുദ്ധമായി കൊണ്ട് തന്നെ വരുന്നു. പാപകർമ്മങ്ങളെല്ലാം അതുവഴി ഇല്ലാതാകുന്നു. ഇത് ഇവിടെ പറയുന്നത്
ഈ 3 ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് ഭഗവാന്റെ ഭക്തിയുമില്ല, ഭഗവാന്റെ സേവനങ്ങളും ചെയ്യുന്നില്ല, പക്ഷെ ഈ 3 ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതെങ്ങനെ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇതേപോലെയുള്ള 3 തരത്തിലുള്ള ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അതാണ് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം അപ്പുറമാണ് കൃഷ്ണാവബോധത്തിൽ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഇതൊന്നും തന്നെ നമ്മളെ ബാധിക്കുന്നില്ല. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. കാരണം നമ്മൾ ഭഗവാന്റെ പ്രവർത്തനങ്ങളും ഭഗവാന്റെ സേവകളും സൈഡ് ബൈ സൈഡായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കർമ്മം നമ്മൾ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കണം. അതിനോടൊപ്പം തന്നെ ഭഗവാന്റെ സേവകളും ചെയ്യണം. ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ നൈവേദ്യം അർപ്പിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കുക, ഭഗവാനെ ആരാധിക്കുക മുതലായിട്ടുള്ള ഭഗവാൻ ഉപദേശിച്ചു തന്നിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിൽ ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള കർമ്മഫലങ്ങളൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. കാരണം നമ്മുടെ എത്രമാത്രം പാപകർമ്മങ്ങൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഭഗവാന്റെ നാമസങ്കീർത്തനത്തിലൂടെ ഇല്ലാതാകുന്നതാണ്. കാരണം ഭഗവാൻ എത്രമാത്രം പരിശുദ്ധനാണോ അദ്ദേഹത്തിന്റെ നാമവും ഗുണവും എല്ലാം അതേപോലെ തന്നെ പരിശുദ്ധമാണ്. അവയ്ക്ക് നമ്മളെ പരിശുദ്ധമാക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് കൃഷ്ണാവബോധം ഇതിനെല്ലാത്തിനും മീതെയാണ് എന്ന് പറയുന്നു. ഇനി 13 മുതൽ 17 വരെയുള്ള ശ്ലോകങ്ങളിൽ ജ്ഞാനവിഭാഗമാണ്. ജ്ഞാനത്തെക്കുറിച്ച് ഭഗവാൻ ഉപദേശിക്കുന്നു. ജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ്, നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ആ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ അതെല്ലാം എങ്ങനെ ചെയ്യുന്നു, ഇതെല്ലാം ഭഗവാൻ വിവരിക്കുന്നു. പഞ്ചേതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പോൾ നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ പുറകിൽ 5 കാരണങ്ങളുണ്ട്. അത് ഈ ഭൂപ്രപഞ്ചത്തിൽ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ ദിക്കിലും ഒരുപോലെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതല്ല എന്ന് വിചാരിക്കുന്നവൻ വിഡ്ഢികളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന്റെ പുറകിൽ 5 കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ 5 കാരണങ്ങൾ? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ. അധിഷ്ഠാനം തഥാ കർത്ത, കർത്ത എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്ന ആൾ. പിന്നീട് കരണം, കരണം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നീട് പൃഥക് വിധം വിവിധാശ പൃഥക് ചേഷ്ട, ചേഷ്ടകൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കർമ്മങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ. പിന്നീടോ ദൈവം, ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവ്. 5ാമതായിട്ട് പരമാത്മാവുമുണ്ട്. അപ്പോൾ ഈ 4 കാരണങ്ങളെ കുറിച്ച് നമുക്കറിയാം. നമ്മുടെ ശരീരമാണ് കർമ്മം ചെയ്യുന്നത്, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവാണ്. കൂടാതെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, കൂടാതെ നമ്മൾ ചെയ്യുന്ന കർമ്മവും ആ പ്രവൃത്തി. പക്ഷേ ഇതിനെല്ലാത്തിനും അനുമതി നൽകുന്ന ആ ഭഗവാനെ നമ്മൾ കൂട്ടണം. ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്ക് ഒരിക്കലും എല്ലാ കർമ്മവും പൂർത്തീകരിക്കാൻ സാധ്യമല്ല, കർമ്മത്തിലേക്ക് ഇറങ്ങാൻ തന്നെ സാധ്യമല്ല. അപ്പോൾ ഭഗവാന്റെ അനുമതിയും കൂടി ആവശ്യമാണ്. അപ്പോൾ ഇതാണ് 5 ഘടകങ്ങൾ. നമ്മൾ ഓരോരുത്തർക്കും കർമ്മം ചെയ്യുവാനായിട്ട് ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമാണ് എന്ന് പറയും. കർമ്മോപകരണങ്ങളായ ഇന്ദ്രിയങ്ങളെ ആത്മാവ് പല വിധത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. ഓരോ കർമ്മത്തിനു പിന്നിൽ വ്യത്യസ്തമായ ഓരോ ഉദ്യമമാണുള്ളത്. കാരണം ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ വ്യത്യസ്തമായ കാരണങ്ങൾ ഉണ്ടാകാം. ഓരോ കാരണം വെച്ചിട്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ജീവാത്മാവിന്റെ സകല പ്രവൃത്തികളും തന്റെ സുഹൃത്തായി ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ളവ തന്നെ. ആത്യന്തികമായ കാരണം സർവേശ്വരനാണ്. ഈ നിലയിൽ ഹൃദയസ്ഥനായ പരമാത്മാവിന്റെ കൽപ്പനയനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനം നടത്തുന്നവർ സ്വാഭാവികമായിട്ടും കർമ്മബന്ധരല്ല. അപ്പോൾ ഭഗവാന്റെ അനുമതിയില്ലാതെ നമുക്ക് ഒരു കർമ്മവും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ നമ്മൾ കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് കർമ്മം ചെയ്യുവാനായിട്ട്
ഭഗവാൻ അനുമതി നൽകും. പക്ഷേ ആ കർമ്മത്തിലോ കർമ്മത്തിന്റെ ഫലത്തിലോ ഒന്നും ഭഗവാൻ ഇടപെടുകയില്ല. അത് ആ ജീവാത്മാവ് അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹത്തോടും കൂടി ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ഒരു ജീവാത്മാവ് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നടത്തുമ്പോഴോ ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകുന്നു. കൂടാതെ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനമായതുകൊണ്ട് കർമ്മബന്ധം ഉണ്ടാകുകയും ഇല്ല എന്ന്. ഇനി അടുത്ത ശ്ലോകത്തിലും ഇത് തന്നെ ഭഗവാൻ വീണ്ടും പറയുകയാണ്. ശരീരവാങ്മനോഭിര്യത് കർമ്മ പ്രാരഭതേ നരഹ ന്യായം വാ വിപരീതം വാ പഞ്ചേതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവർത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യകൃതബുദ്ധിത്വാന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു മിഥ്യാഹങ്കാരം എന്നുള്ളത് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നുള്ള കർത്തൃത്വം സ്വയം ഏറ്റെടുക്കുക. അത് അങ്ങനെയുള്ളവർ ബുദ്ധിമാന്മാരല്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഭഗവാന്റെ അനുമതിയില്ലാതെ ആർക്കും ഒരു കർമ്മവും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചോദിക്കും, പാപകർമ്മങ്ങൾ ചെയ്യാനും അങ്ങനെ ഭഗവാന്റെ അനുമതി വേണമോ എന്ന് ചോദിക്കാതിരിക്കുകയില്ല. അപ്പോൾ ഇതിനു മുൻപ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പാപകർമ്മം ചെയ്യാൻ കാരണം എന്താണ്? കാമം, ഭൗതികതയോടുള്ള ആസക്തി. അതാണ് പാപകർമ്മം ചെയ്യാൻ ഒരാളെ ഉദ്യമിപ്പിക്കുന്നത്. പക്ഷേ ആ ഉദ്യമത്തിനും ഭഗവാന്റെ അനുമതിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി വാശി പിടിക്കുമ്പോൾ, ഒരു എന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് ഒരു ദുഷ്കരമായ പ്രവൃത്തി ചെയ്യാൻ തന്നെ ഒരു കുട്ടി വാശി പിടിക്കുമ്പോൾ നമ്മൾ തടുക്കും. വേണ്ട വേണ്ട, അത് നിനക്ക് പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കും, നിനക്കത് ശരിയാകില്ല എന്നെല്ലാം പറഞ്ഞ് നമ്മൾ തടുക്കാൻ നോക്കും. പക്ഷെ കുട്ടി പിന്നെയും വാശി പിടിക്കുമ്പോഴോ, എന്നാൽ സ്വയം പോയിട്ട് അനുഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനമ്മമാർ വിടും. എത്രമാത്രം നമ്മൾ ആ കുട്ടിയെ തടുത്തു നിർത്തും? നമ്മൾ അനുവദിച്ചില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ അറിയാതെ ആ കാര്യം, കുട്ടിക്ക് അത്രയേറെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്തു എന്നിരിക്കും. അതുപോലെ തന്നെ ഭഗവാൻ നമ്മൾ ജീവാത്മാക്കൾക്ക് ഉള്ളിൽ നിന്ന് ഉപദേശം തരുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് ആ ഭഗവാന്റെ ഉപദേശത്തെ ചെവിക്കൊള്ളുവാനുള്ള മനസ്സില്ല. നമ്മൾ അത് ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ പറയുന്ന ഉപദേശങ്ങളെ കേൾക്കുവാനോ മനസ്സിലാക്കുവാനോ നമുക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ അതിനെയെല്ലാം തള്ളിക്കളയുന്നു. പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ഒരാൾ, നമ്മൾ പറയും അകത്തു നിന്ന് ഒരു ഉൾവിളി ഉണ്ടായി എന്നെല്ലാം നമ്മൾ പറയും. പരമാത്മാവായിട്ട് അദ്ദേഹം നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ അംശമായ ജീവാത്മാവ് അധപ്പതിക്കുവാനായിട്ട് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിക്കില്ല. പക്ഷേ ആ ഭഗവാന്റെ ഉപദേശങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വാക്കുകളെ കേൾക്കുവാനുള്ള ഒരു ഒരു നല്ല മനസ്സും നമ്മളിൽ ഉണ്ടാകണം. അങ്ങനെ പാപപ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അത് ഉണ്ടാകുകയില്ല, അവർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അവർ പൂർണ്ണമായിട്ടും അതിൽ മുഴുകിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മ ബുദ്ധ്യേന മിഹ വൈരിണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പാപമാണ് കാമം എന്നുള്ളത്. അത് എത്രമാത്രം ഒരു ബുദ്ധിവികാസം പ്രാപിച്ചവരാണെങ്കിലും ആ കാമം എന്നുള്ള ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അവർ പാപ കർമ്മത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്, ഇല്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. അദ്ദേഹം പറയുന്നത് പക്ഷേ നമുക്ക് കേൾക്കുവാൻ സാധ്യമല്ല. കാരണം നമ്മൾ ആ ഒരു കൃഷ്ണാവബോധത്തിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഭൗതികതയിലേക്ക് മുഴുകുമ്പോൾ നമുക്ക് ആ ആധ്യാത്മികത മനസ്സിലാക്കുവാനായിട്ടുള്ള പരിശുദ്ധി ഉണ്ടാകുന്നില്ല. അന്യായം എന്നീ വാക്കുകൾ ഇവിടെ ശ്രദ്ധേയങ്ങളാണ്. ന്യായമായ കർമ്മം എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് ശാസ്ത്ര നിർദ്ദിഷ്ടമായ കർമ്മം, അതാണ് ന്യായമായ കർമ്മം. അതായത് ഭഗവാൻ പറഞ്ഞത് ന്യായമോ അന്യായമോ ഏത് കർമ്മമോ ആകട്ടെ, രണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ഈ 5 കാരണങ്ങൾ വേണമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ന്യായമായ കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായ കർമ്മങ്ങൾ. ആ കർമ്മം ജീവാത്മാവ് കർമ്മം ചെയ്യുന്ന ആൾ, പ്രയത്നം, ഇതെല്ലാം ചേർന്നിട്ട് അതാണ് ന്യായമായിട്ടുള്ള കർമ്മം. അന്യായമായിട്ടുള്ള കർമ്മം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്തത്, ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിക്കാത്ത കർമ്മങ്ങളാണ് അന്യായമായിട്ടുള്ള കർമ്മം. ഈ 2 കർമ്മത്തിൽ പെട്ടതാണെങ്കിലും അതിനെല്ലാത്തിനും ഈ 5 കാരണങ്ങൾ ഒരുമിച്ച് വേണം. കാരണം ഈ പ്രവൃത്തി അല്ലെങ്കിൽ കർമ്മം നടക്കുവാനായിട്ട് എന്ന് പറയും.
ഇനി ത്രിഗുണങ്ങളാൽ ഈ പ്രവർത്തികൾ ഒരാളുടെ അറിവിനെ എങ്ങനെ നിയന്ത്രിക്കുന്നു, ഒരാളുടെ പ്രവർത്തന പ്രകടനം, ധാരണകൾ, ദൃഢനിശ്ചയം, ഒരാളുടെ സന്തോഷം, ഇതെല്ലാം ഈ ത്രിഗുണങ്ങൾ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുകയാണ്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയഃ പശ്യത്യ കൃതബുദ്ധിത്വാന സ പശ്യതി ദുർമതിഃ. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയുന്നില്ല. യസ്യനാഹംകൃതോ ഭാവോ ബുദ്ധിർ യസ്യന ലിപ്യതേ ഹത്വാപി സ ഇമാ ലോകാൻ അഹന്തീന നിബധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ മിഥ്യാഹങ്കാരമില്ലാതെ കൃഷ്ണാവബോധത്താൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എല്ലാ കാര്യങ്ങൾക്കും കാരണം പുറകിൽ ഭഗവാനുണ്ട് എന്നറിയാം. അപ്പോൾ ഭഗവാന്റെ പ്രേരണയോടുകൂടി അനുഗ്രഹത്തോടുകൂടി മാത്രമാണ് തന്റെ കർമ്മം വിജയിക്കുന്നത്, തനിക്ക് കർമ്മം ചെയ്യാൻ സാധിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെയുള്ള ഭക്തൻ മിഥ്യാഹങ്കാരിയാകുന്നില്ല. അങ്ങനെയുള്ള ഭക്തൻ തന്റെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനുമാകാത്തത് കൊണ്ട് അദ്ദേഹം എന്ത് കൃത്യം ചെയ്താലും ആ കർമ്മത്തിന്റെ ഫലം അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും, നരഹത്യ എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നതിന്റെ കാരണം അർജുനനെ ഇവിടെ യുദ്ധം ചെയ്തിട്ട് എല്ലാവരെയും ഹിംസ ചെയ്യേണ്ടുന്ന കാര്യമുണ്ട്, എല്ലാവരെയും അവിടെ ഹത്യ ചെയ്യേണ്ടുന്ന കാര്യമുണ്ട്, യുദ്ധമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, നീ ഇങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ കർമ്മം ചെയ്യുന്നത് നീയാണ് എന്നുള്ള അഹങ്കാരം ഇല്ലാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിന്റെ പാപം നിനക്ക് ഏൽക്കേണ്ടി വരില്ല എന്ന്. അപ്പോൾ നമുക്ക് പ്രഭുപാദയുടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ഒരു യുദ്ധക്കളത്തിൽ വെച്ചിട്ട് നമ്മുടെ പട്ടാളക്കാർക്ക് അവരുടെ ഉന്നതനായിട്ടുള്ള ഓഫീസർ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാവരെയും തോക്കുകൊണ്ട് വെടിവെച്ച് എല്ലാവരെയും വധിക്കേണ്ടി വരും. പക്ഷേ അത് ഹത്യയാണെങ്കിൽ കൂടെ അതിന്റെ ഫലം അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നില്ല. കാരണം അവർ അവരുടെ ഓഫീസറുടെ അനുമതി പ്രകാരമാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്. അതുകൊണ്ട് അവർക്ക് അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ അനുമതിയോടുകൂടി നമ്മൾ കാരണം ആ പ്രവൃത്തി ചെയ്യാനുള്ള ഹേതു ഭഗവാനാണ് എന്നുള്ള വിചാരത്തോടു കൂടി താനാണ് കർത്താവ് എന്നുള്ള മിഥ്യാഹംഭാവം ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. നേരെ മറിച്ച് ഒരു പട്ടാളക്കാരൻ അതേ തോക്ക് ഉപയോഗിച്ച് തന്റെ സ്വാർത്ഥതയ്ക്കായി ആരോടെങ്കിലും വൈരാഗ്യത്തോടു കൂടി ആരെങ്കിലും വെടിവെക്കുകയാണെങ്കിലോ അതിന്റെ ശിക്ഷ അയാൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ കർത്തൃത്വം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നു. പക്ഷെ കർത്തൃത്വം നമ്മൾ ഏറ്റെടുക്കാതെ ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എനിക്ക് ഈ കർമ്മം ചെയ്യാൻ സാധിച്ചത് എന്നുള്ള ആ ഒരു ഭാവത്തോടു കൂടി കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയും ഇല്ലാതെ കൃഷ്ണാവബോധത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മളെ ബാധിക്കുന്നില്ല. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിധൈവ ഗുണഭേദതഃ പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാ വശൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, 3 വിധത്തിലുള്ള കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. ഇനിയാണ് ഭഗവാൻ പറയുന്നത്, ഈ 3 ഗുണങ്ങൾക്കനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനമുണ്ട്, 3 വിധത്തിലുള്ള കർമ്മമുണ്ട്, 3 വിധത്തിലുള്ള കർത്താവുണ്ട്. അവയെ കുറിച്ച് പറയുകയാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ. 20ാമത്തെ ശ്ലോകത്തിൽ അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് മനസ്സിലാക്കണം. അതായത് എല്ലാ ജീവജാലങ്ങളും, പലതരത്തിലുള്ള ജീവജാലങ്ങളുണ്ട് ഈ ഭൗതിക പ്രകൃതിയിൽ, പലതരത്തിലുള്ള ശരീരങ്ങളുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിലെല്ലാം ഭഗവത് അംശമായ ആ ജീവാത്മാവാണ് കുടികൊള്ളുന്നത് എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനമാണ് സാത്വികമായിട്ടുള്ള ജ്ഞാനം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അതായത് ഓരോ പ്രത്യേക ശരീരത്തിൽ ആ ശരീരത്തിന്റെ ജീവാത്മാവ് കുടികൊള്ളുന്നു അങ്ങനെ വിചാരിക്കുന്നു.
മൃഗങ്ങളിൽ ആ മൃഗങ്ങളുടേതായിട്ടുള്ള വിധത്തിലുള്ള ജീവാത്മാവ്, മനുഷ്യന്റെ ശരീരത്തിൽ മനുഷ്യന്റേതായിട്ടുള്ള ഒരു ജീവാത്മാവ്, അങ്ങനെ വ്യത്യസ്തമായ ജീവാത്മാവാണ് കുടികൊള്ളുന്നത്. ഭഗവതാംശമാണ് എന്നുള്ള വിചാരമേ ഇല്ല. ആ ശരീരം നശിക്കുന്നതോടുകൂടി ആ ജീവാത്മാവും ഇല്ലാതാകുന്നു. അങ്ങനെയുള്ള ഒരു ചിന്ത, അതാണ് അങ്ങനെയുള്ള ജ്ഞാനം രാജസമാണ് എന്ന് പറയുന്നു. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. അതായത് സത്യമായിട്ടുള്ള അറിവില്ല, ആത്മാവ് വേറെ ശരീരം വേറെ എന്നുള്ള അറിവില്ലാതെ എല്ലാം ശരീരം മാത്രമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അറിവ്, അത് താമസമാണ് എന്ന് പറയുന്നു. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും, ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും, ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണ് എന്ന് ചുരുക്കം. ഇനി 3 ഗുണങ്ങൾ അനുസരിച്ചുള്ള 3 വിധത്തിലുള്ള കർമ്മം, അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. അപ്പോൾ 3 വിധത്തിലുള്ള കർമ്മങ്ങൾ, അനാസക്തനായിട്ട് രാഗദ്വേഷരഹിതമായിട്ട് ഫലാസക്തി കൂടാതെ ചെയ്യുന്ന കർമ്മമാണ് സാത്വികം. അപ്പോൾ രാജസികനെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപും പഠിച്ചു. ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിയായിട്ടുള്ള കഠിനമായ പ്രവർത്തികളെല്ലാം ചെയ്യുന്ന, കൂടാതെ ആ കർമ്മം ചെയ്യുന്നത് താനാണ്, അതുകൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ തനിക്ക് അധികാരമുണ്ട് എന്നുള്ള വിചാരത്തോടു കൂടി ചെയ്യുന്ന കർമ്മമാണ് രാജസികം. താമസികമാണെങ്കിലോ അവർക്ക് ശരിയെന്ത് തെറ്റെന്ത് എന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടുള്ള ഒരു കർമ്മമാണ്, വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് താമസം. ഇനി ഈ 3 വിധത്തിലുള്ള 3 ഗുണങ്ങളാൽ കർമ്മങ്ങൾ ചെയ്യുന്ന കർത്താവിനെ പറ്റി ഇവിടെ പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യ അഹങ്കാരം ത്യജിച്ചും ചിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും ജയാപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. അപ്പോൾ സാത്വികൻ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടുന്നില്ല. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നത് താനാണ് എന്നുള്ള ആ ഒരു അഹങ്കാരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ചിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവർത്തിക്കുന്നവനാണ് സാത്വികൻ. പക്ഷെ രാജസികനാണെങ്കിലോ അയാൾക്ക് തന്റെ ഫലത്തിൽ ആകാംക്ഷയുണ്ട്, ഫലത്തിൽ ആസക്തിയുണ്ട്. കാരണം അത് ലഭിച്ചിട്ട് വേണം ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ. അങ്ങനെ കഠിന പ്രയത്നം ചെയ്യുന്നു. കൂടാതെ ഭൗതികമായ വസ്തുക്കളെ അനുഭവിക്കാനുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ഈർഷ്യാലുവാണ്. കാരണം ശരിയായിട്ടുള്ള ഫലം ലഭിച്ചില്ലെങ്കിൽ അതിനെ ഈർഷ്യാലുവാകുന്നു. വിശുദ്ധിയില്ല, സുഖദുഃഖങ്ങളാൽ ബാധിതനാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ്, കർമ്മം ചെയ്യുന്നവനാണ് രാജസൻ. താമസൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവരെ ചതിക്കുന്നു, അങ്ങനെ അലസനുമാണ്, ദുഃഖിതനാണ്. അങ്ങനെയുള്ള വ്യക്തി താമസനാണ് എന്ന് പറയുന്നു. ഇനി ഈ വ്യത്യസ്ത ഗുണങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള കർമ്മം ചെയ്യാനുള്ള ബുദ്ധി, എങ്ങനെയാണ് ബുദ്ധി മാറുന്നത് എന്ന് പറയുന്നു. ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നതെന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാകാത്ത ബുദ്ധിയാണ് രാജസം. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള 3 തരത്തിലുള്ള ബുദ്ധി, അതായത് ഏത് കർമ്മം ചെയ്യണം, ഏത് കർമ്മം ചെയ്യാൻ പാടില്ല, കർമ്മത്തെ കുറിച്ചുള്ള ശരിയായ ജ്ഞാനമുള്ള വ്യക്തിയാണ് സാത്വികൻ എന്ന് പറയുന്നു. അദ്ദേഹത്തിന്
ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ് എന്ന അറിവുണ്ട്. അങ്ങനെ വേർതിരിച്ച് അറിയാൻ കഴിവുള്ള ബുദ്ധി, ഭൗതികത്തെയും ആധ്യാത്മികതയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ബുദ്ധിയാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. എന്നാൽ രാജസികന് ധർമ്മം എന്ത് അധർമ്മം എന്തെന്ന് അറിഞ്ഞുകൂടാ, ആധ്യാത്മികത എന്ത് ഭൗതികത എന്ത് എന്ന് അറിഞ്ഞുകൂടാത്ത അങ്ങനെയുള്ള ബുദ്ധി രാജസികമാണ്. പക്ഷെ താമസികന് ഇതൊന്നും തന്നെ പ്രശ്നമല്ല. കാരണം ശാസ്ത്ര പ്രമാണങ്ങളൊന്നും അനുസരിച്ചല്ല അയാൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും, അതായത് ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപയോഗിച്ച് വേറെ ഏതോ ഒരു ലോകത്തിൽ താമസികമായിട്ടുള്ള അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും തെറ്റിദ്ധരിക്കുന്നു കൂടെ ചെയ്യുന്നു. അങ്ങനെയുള്ള ബുദ്ധിയാണ് താമസികം എന്ന് പറയുന്നു. ഇനി ദൃഢനിശ്ചയം, 3 വിധത്തിലുള്ള ദൃഢനിശ്ചയം എങ്ങനെയെന്ന് പറയുന്നു. യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസമാകുന്നു. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ സാത്വിക സ്വഭാവമുള്ളവർ യോഗാനുഷ്ഠാനത്താൽ, അതായത് ഭഗവാന്റെ ആ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്നു. അങ്ങനെ ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ, എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം നിയന്ത്രിക്കുന്നത്? കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയുതമായ സേവനങ്ങൾ ചെയ്യിച്ചുകൊണ്ട് ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അതുവഴി നമുക്ക് അവയെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ദൃഢനിശ്ചയത്തോടു കൂടി മുന്നേറുകയാണ് സാത്വിക സ്വഭാവമുള്ളവർ ചെയ്യുന്നത്. അവർക്ക് ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിക്കുവാനുള്ള ആ ഒരു കഴിവുണ്ടാകുന്നു. ആ രാജസിക സ്വഭാവമുള്ളവരാണെങ്കിലോ അവർക്ക് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിലേക്ക് അവർ കടക്കുന്നില്ല. ധർമ്മത്തിലൂടെ പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടെ അവർക്ക് അർത്ഥം എന്ന് പറഞ്ഞാൽ സമ്പത്ത് സമ്പാദിച്ചുകൊണ്ട് കാമത്തെ, ഇന്ദ്രിയ തൃഷ്ണയെ അവർക്ക് അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ് രാജസിക സ്വഭാവമുള്ളവർ. അപ്പോൾ അവരുടെ ദൃഢനിശ്ചയം എന്താണ്? ഫലകാംക്ഷിയാകുന്നവർ. താൻ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഫലം അവർക്ക് ആഗ്രഹമുണ്ട്. അതിൽ അങ്ങനെ ആ ഫലം ലഭിച്ചിട്ട് വേണം അവർക്ക് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ദൃഢനിശ്ചയം, അതിനുവേണ്ടി കഠിന പ്രയത്നങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തികൾ രാജസികളാകുന്നു. എന്നാൽ തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ അവർക്ക് പൂർണ്ണമായിട്ടും വ്യാമോഹത്തിലാണ്, അവർ അന്ധകാരത്തിലാണ്, അജ്ഞാനത്തിലാണ്. സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം. അതായത് അവർ ഏതോ സ്വപ്നലോകത്തിലാണ് അവർ വസിക്കുന്നത്. ആ സ്വപ്നലോകത്തിൽ ഇരുന്നു കൊണ്ട് വ്യാമോഹത്താൽ അവർ എന്തൊക്കെയോ ചിന്തിക്കുന്നു, എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ദൃഢനിശ്ചയവും ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയുന്നു. ഇങ്ങനെയെല്ലാം ആണെങ്കിലും ഈ ഭൗതികതയിൽ മുഴുകിക്കിടക്കുകയാണെങ്കിലും ഇവരും എന്തൊക്കെയോ സുഖം അനുഭവിക്കുന്നുണ്ട്. സത്വരജസ് തമോ ഗുണങ്ങളിലുള്ളവരും ഭൗതിക തലത്തിലുള്ള ഒരു സുഖം അനുഭവിക്കുന്നുണ്ട്. ആ സുഖം എങ്ങനെയാണ്? 3 വിധത്തിലുള്ള 3 ഗുണങ്ങളാലുള്ള സുഖങ്ങൾ എങ്ങനെയാണ് എന്നിവിടെ പറയുന്നു. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. രാജസമാണ് ഈ സുഖം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ഉളവാകുന്നതുമായ സുഖമാണ് താമസം. അപ്പോൾ 3 വിധത്തിൽ സാത്വിക, രാജസിക, താമസിക സ്വഭാവമുള്ളവരും ഭൗതികമായിട്ടുള്ള എന്തോ ഒരു സുഖം അനുഭവിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ സത്വഗുണത്തിലുള്ളവർ തുടക്കത്തിൽ, ആരംഭത്തിൽ വിഷം പോലെ തോന്നിക്കും അവർക്ക് ആ സുഖം. പക്ഷേ അന്ത്യത്തിൽ അവർക്കത് അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖമാണ് എന്ന്. അപ്പോൾ അതായത് ആധ്യാത്മികമായ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നിങ്ങളോട് ഈ ഇവിടെ 18 ദിവസത്തെ ക്ലാസ്സിൽ ചേർന്ന് കഴിയുമ്പോൾ നിങ്ങളോട് എല്ലാവരും ഉപദേശിച്ചു, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം, ഭഗവാന്റെ സേവകൾ ചെയ്യണം.
ഭഗവാനെ നിവേദിച്ച ഭക്ഷണം നമ്മൾ കഴിക്കണം, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ വായിക്കുകയും പ്രഭാഷണങ്ങൾ കേൾക്കുകയും ചെയ്യണം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ മറ്റുള്ള പ്രവർത്തികളുടെ ഒപ്പം ഇതും കൂടെ ചേരുമ്പോഴത്തേക്കും നമുക്ക് വളരെ കഷ്ടമാകുമെന്നെല്ലാം വിചാരിച്ച് തുടക്കത്തിൽ നമുക്ക് കുറച്ച് പരിഭ്രമവും കുറച്ച് കഷ്ടങ്ങളും എല്ലാം തോന്നും. പക്ഷെ എന്നാലും ആചാര്യന്മാർ പറയുന്നതല്ലേ, നമുക്ക് ശ്രേയസ്സിനുള്ളതാണല്ലോ, നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കാനല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ മെല്ലെ ആരംഭിക്കും. തുടക്കത്തിൽ ഒരു മാല ജപിക്കണം. അപ്പോൾ മറ്റുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിന് മുൻപ് രാവിലെ തന്നെ എണീറ്റത് ചെയ്ത് തീർത്തേക്കാം. എന്തായാലും ഗുരുജി പറഞ്ഞതല്ലേ, രാവിലെ തന്നെ അത് ചെയ്ത് തീർക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വളരെ കഷ്ടപ്പെട്ട് എണീക്കും. എന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ തുടങ്ങും. പിന്നീട് അത് മാത്രം പോരാ, മംഗളാരത്തി കാണണം. ശരി, മംഗളാരത്തി കണ്ടേക്കാം എന്ന് പറഞ്ഞ് 4:30 മംഗളാരത്തി കാണുന്നു. പിന്നീട് ഭഗവാൻ എന്തെങ്കിലും നിവേദിക്കാനായിട്ട് നമ്മൾ റെഡിയാകുന്നു. അങ്ങനെ ഓരോരോ ആധ്യാത്മിക കാര്യങ്ങൾ നമുക്ക് പ്രഭുപാദ പറഞ്ഞതുപോലെ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ നമ്മൾ ആരംഭിക്കുന്നു. പക്ഷെ തുടക്കത്തിൽ അത് നമുക്ക് കുറച്ച് കഷ്ടമായിട്ട് തോന്നും. കാരണം എന്താണ്, നമ്മൾ ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഭൗതികമായ കാര്യങ്ങൾ ചെയ്ത് മാത്രമേ പരിചയമുള്ളൂ. ഇത് ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ തുടക്കത്തിൽ നമുക്കത് വിഷം പോലെ കുറച്ച് കഷ്ടമായിട്ടെല്ലാം തോന്നിയാലും പിന്നീട് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് വരുന്തോറും അതിൽ നമുക്ക് ഒരു രുചി വരുന്നു. കാരണം എന്താണ്, നമ്മുടെ ആ ഭഗവാന്റെ നാമത്തിന്റെ ശക്തി മൂലം നമ്മുടെ കർമ്മഫലങ്ങൾ കുറേശ്ശെയായിട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് അതിനോടൊരാസക്തി വരുന്നു. ഭഗവാനെ കുറിച്ച് കേൾക്കുവാൻ താല്പര്യം വർദ്ധിക്കുന്നു. ഭഗവാന്റെ കർമ്മങ്ങൾ സേവകൾ ചെയ്യാനായിട്ട് നമുക്ക് ഒരാസക്തി വർദ്ധിച്ചു വരുന്നു. അങ്ങനെ അവസാനം അന്ത്യത്തിൽ അമൃത തുല്യമാകുന്നു. കാരണം ആത്മജ്ഞാനം വരെ നമ്മൾ എത്തുമ്പോഴേക്കും അത് ഒരു അമൃത തുല്യമാണ്. കാരണം അമൃത തുല്യം എന്ന് പറയാൻ കാരണം എന്താണ്, അമൃതം ഭക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മമില്ല. അതുകൊണ്ട് അമൃത തുല്യം എന്ന് പറയുന്നു. അമൃതത്തിന് തുല്യമാണ് ഈ ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. കാരണം അത് നമ്മളെ പിന്നീട് പുനർജന്മം എടുക്കാത്ത വിധത്തിൽ നമ്മളെ പിന്നീട് മുക്തിക്ക് പാത്രമാക്കുന്നു. ഭഗവാന്റെ ധാമം പോകുവാൻ സാധിച്ചാൽ വളരെ വളരെ വിശേഷമായി. പക്ഷെ അവിടം വരെ എത്തിയില്ലെങ്കിലും ആത്മജ്ഞാനമെങ്കിലും ലഭിച്ചു കഴിഞ്ഞാലോ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം ലഭിക്കുന്നു. പിന്നീട് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമുക്ക് ഭഗവാന്റെ ധാമം പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ പ്രഭുപാദ പറയുന്നത്, ഈ ജന്മത്തിൽ തന്നെ നമുക്ക് കഴിയുമെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ പോകുവാൻ ശ്രദ്ധിക്കണം. കാരണം എന്താണ്, കലിയുഗം മൂർച്ഛിച്ചു വരികയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി അടുത്ത ഒരു ജന്മം, നമ്മുടെ ആയുസ് കഴിഞ്ഞിട്ട് അടുത്തൊരു ജന്മം നമ്മൾ ഇവിടെ ആരെങ്കിലുമായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? അപ്പോൾ ഇനി പോകെ വരുമ്പോൾ ഭഗവാന്റെ നാമം ജപിക്കാൻ തന്നെ നമുക്ക് അവസരമുണ്ടാകില്ല, അതിന് തന്നെ അനുവദിക്കില്ല. ഇപ്പോൾ കംസനും ഹിരണ്യകശിപുവും എല്ലാം ചെയ്തതുപോലെ ഭഗവാന്റെ നാമം ജപിക്കുന്നത് ആപത്താണ് എന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ ജീവിക്കാനേ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. നമ്മൾ എത്രയും പെട്ടെന്ന് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ഇവിടെ നിന്ന് മുക്തി നേടുവാനായിട്ട് പരിശ്രമിക്കണമെന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആത്മസാക്ഷാത്കാരം വരെ നമ്മളെ എത്തിക്കുന്ന സുഖത്തെയാണ് സാത്വിക സുഖം എന്ന് പറയുന്നത്. പക്ഷെ രാജസികളാണെങ്കിലോ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. രാജസികമാണ് ഈ സുഖം എന്ന് പറയുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ എന്ന് പറയുന്നത് ഇവിടെ പ്രഭുപാദ പറയുന്നത് ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. അപ്പോൾ അയാൾ യുവതിയെ കാണാനും തൊടാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും എല്ലാം ഇന്ദ്രിയങ്ങളാൽ പ്രേരിതനായി തീരും. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സുഖകരമായി തോന്നും. പക്ഷേ കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമാകുകയും ചെയ്യും. അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം സുഖം എപ്പോഴും രജോ ഗുണത്തിലുള്ളതാണ്. അതായത് ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തി അത് തുടക്കത്തിൽ ഒരു അമൃതുല്യമായിരിക്കും. പക്ഷേ പിന്നീട് അത് വിഷപ്രായമാകും. പിന്നീട് നമുക്ക് മടുപ്പുളവാകുന്ന, പിന്നീട് നമുക്കത് ഏതെങ്കിലും വഴക്കിൽ ചെന്ന് ചേരുകയേ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെയുള്ള സുഖമാണ് രാജസിക സുഖം. പക്ഷെ താമസികമാണെങ്കിലോ ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്നതുമായ സുഖമാണ് താമസം. താമസികൾ ഈ ലോകത്തിലേ അല്ല, അവർ ലഹരി മൂലം ഏതോ ഉന്മാദ അവസ്ഥയിലാണ്. അപ്പോൾ അവർക്ക് ആത്മദർശനം പോയിട്ട് ഭഗവാനെ കുറിച്ചുള്ള ഒരു ചെറിയ അറിവ് പോലും അവർക്കില്ല.
അപ്പോൾ എപ്പോഴും നിദ്രയിലും ആലസ്യത്തിലും മുഴുകിയിരിക്കുന്നവർ വ്യാമോഹത്തിലാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് അതിൽ നിന്നുണ്ടാകുന്ന സുഖം താമസികമാണ് എന്ന് പറയുന്നു. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിഹി സ്യാത്രിഭിർഗുണൈഹി. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ കൂടാതെ ഉപരിവ്യൂഹങ്ങൾ, അതായത് സ്വർഗലോകങ്ങളിൽ പോലും, സ്വർഗം ബ്രഹ്മാവിന്റെ ലോകം വരെ എല്ലാ ലോകങ്ങളിലും ഈ 3 ഗുണങ്ങളാൽ പ്രേരിതമായിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. പക്ഷെ ഉപരിഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയുള്ളവരെല്ലാവരും ആ പുണ്യകർമ്മങ്ങൾ ചെയ്ത് സത്വഗുണത്താൽ പ്രേരിതമായിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് അവിടെ ജീവിക്കുന്നവരാണ്. അവരെല്ലാവരും ഗുണത്താൽ പ്രേരിതമായിട്ടാണെങ്കിൽ കൂടെ അവിടെയെല്ലാം സത്വഗുണത്തിലുള്ളവരാണ്. അവർക്ക് ഭഗവാന്റെ ഭക്തിയെക്കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവുള്ളവരാണ്. ഉന്നതമായ സ്വർഗലോകം മുതൽ മുകളിലോട്ടുള്ള ലോകങ്ങളിലേക്കെല്ലാം ഉള്ളവർ. അവർ അവിടെയും ഭഗവാന്റെ സേവകൾ ചെയ്ത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് അവർക്ക് ആ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് വളരെ എളുപ്പം തന്നെ മുക്തി ലഭിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. അല്ല, പുണ്യകർമ്മങ്ങൾ ചെയ്ത് സ്വർഗലോകത്തിൽ പോയി അവിടെ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിലോ പുണ്യകർമ്മം കഴിയുമ്പോഴത്തേക്കും തിരിച്ച് ഇവിടേക്ക് വരേണ്ടി വരും. പക്ഷേ പ്രഭുപാദ പറയുന്നത് ആ ഉന്നത ഗ്രഹങ്ങളിൽ പോയാലും നമ്മൾ അവിടെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് ഉന്നത ഗ്രഹങ്ങളിൽ പോകുന്നു. പക്ഷെ അവിടെ ചെന്നാലും ഭഗവാന്റെ സേവകൾ ചെയ്യുവാൻ നമുക്ക് അവസരം ലഭിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് ഭഗവാന്റെ സേവകൾ ചെയ്ത് ഇവിടെ ചെയ്തതുപോലെ തന്നെ കൃഷ്ണാവബോധത്തിൽ ശ്രവണം, കീർത്തനം മുതലായവയെല്ലാം ചെയ്തുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉയർന്നുയർന്ന് ഓരോ ഗ്രഹങ്ങളായിട്ട് കടന്ന് അവസാനം ബ്രഹ്മാവിന്റെ ലോകം വരെ എത്താം. ബ്രഹ്മാവിന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് പിന്നീട് അടുത്ത പ്രളയമോ കൽപ്പാന്തമോ എല്ലാം ആകുമ്പോൾ നമ്മുടെ ഭക്തിയുത സേവനം ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുമെന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അപ്പോൾ ഏത് ലോകത്തിലാണെങ്കിലും ശരി ഈ 3 ഗുണങ്ങളാൽ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഈ 3 ഗുണങ്ങളുടെ പിടിയിലാണ്, 3 ഗുണങ്ങളുടെ വ്യാമോഹത്തിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത 41 മുതലുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. 41 മുതൽ ചാതുർവർണ്ണ്യം 4 വർണ്ണങ്ങളിലൂടെ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര സ്വഭാവങ്ങൾ ഓരോരുത്തർക്കും ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഗുണത്തിനനുസരിച്ച് ആ ഗുണത്തിന്റെയും സ്വഭാവത്തിനും അനുസരിച്ച് ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെ ഭഗവാനെ പ്രസാദിപ്പിക്കണം, എങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ കർമ്മങ്ങൾ ചെയ്യണം, അങ്ങനെ ഭക്തിയിലേക്ക് നമുക്ക് മുന്നേറാം. ആ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം, ഇതെല്ലാം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനായിട്ട് ശ്രമിക്കാം. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും